ഇത് ബർദുബായിലുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രം. ദുബായിയുടെ നഗരത്തിരക്കുകളിൽ നിന്നൊക്കെ മാറി പഴമയുടെ ഭംഗി ഇന്നും കാത്തു സൂക്ഷിക്കുന്ന ഒരു സ്ഥലം. നാടും വീടും വിട്ടു നിൽക്കുന്നതിന്റെ ഫ്രസ്ട്രേഷൻ കാട് കയറുമ്പോൾ കുറച്ച് പോസിറ്റിവിറ്റി റീചാർജ് ചെയ്യാമെന്ന് തോന്നിയ നമുക്കൊന്ന് ഓടി വരാൻ പറ്റിയ ഇടം. കുറച്ചധികം നാളുകൾക്ക് ശേഷമാണ് ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് വരുന്നത് കേട്ടോ. ആദ്യമൊക്കെ ഇവിടെ ശിവമന്ദിരം ഗുരുദ്വാരയും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അവര് ഇപ്പോൾ ജബലാലിലുള്ള പുതിയ ക്ഷേത്രത്തിലേക്ക് മാറ്റിയിട്ടോ. ഇവിടെയൊക്കെ നിറയെ ഷോപ്പുകളുണ്ട്. നമുക്ക് നാട്ടിൽ കിട്ടുന്ന കുപ്പിവളയും ചാന്തും കൺമഷിയും പൊട്ടും ഒക്കെ ഇവിടെ കിട്ടും കേട്ടോ. ഈ ഇടവഴികളിലൂടെയൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീല് വേറെ ലെവലാണ്. ഈ വിഷ്വൽസ് ഒക്കെ കാണുമ്പോൾ നിങ്ങളിലും ഒരല്പം പോസിറ്റിവിറ്റി റീചാർജ് ആയില്ലേ? അതാണ്